നമസ്കാരം. വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. ഇത് കൊറോണ കാലമായതിനാൽ ഇത്തവണത്തെ അതിഥിയും ഒരു ഡോക്ടറാണ്, ഡോക്ടർ അനുപമ ആർ. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ, അതായത് ഐ എം എയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡൻ്റ് കൂടിയാണ് ഡോക്ടർ അനുപമ. സ്വാഗതം ഡോക്ടർ. ഇപ്പോൾ കേരളത്തിൽ കൂടി മരണം സ്ഥിരീകരിച്ചതോടുകൂടി നമ്മൾ മരണമില്ലാത്ത ഒരു സ്ഥലം, കൊറോണ മരണമില്ലാത്ത ഒരു സംസ്ഥാനം എന്നുള്ള പദവി കേരളത്തിന് നഷ്ടമായി. അതോടുകൂടി നമ്മുടെ ഭീതി കൂടിയിരിക്കുന്നു. ഒരു സമൂഹ വ്യാപനത്തിനുള്ള സാധ്യത എത്രത്തോളം കാണുന്നുണ്ട്? ശരിക്കും പറഞ്ഞാൽ മരണം നമ്മൾ ഒരിക്കലും സംഭവിക്കരുതെന്ന് ആഗ്രഹിച്ചതാണ്. അത് സംഭവിച്ചു പോയി കഴിഞ്ഞിരിക്കുന്നു. പ്രായമുള്ള ആളുകൾ, ഒരു ഒരു പർട്ടിക്കുലർ കാറ്റഗറി ഓഫ് ആളുകൾ വളരെയധികം സൂക്ഷിക്കണം എന്ന് നമ്മൾ വളരെ ആദ്യം മുതലേ തന്നെ ഐ എം എ നിഷ്കർഷിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് 60 വയസ്സിന് കൂടുതൽ പ്രായമുള്ള ആളുകൾ, അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും മറ്റ് അസുഖങ്ങളുള്ള ആളുകൾ, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളാണ് ഡയബറ്റീസോ ഹൃദ്രോഗികളോ അല്ലെങ്കിൽ ഡയാലിസിസ് പേഷ്യൻസോ അല്ലെങ്കിൽ കീമോതെറാപ്പി പോലെയുള്ള ചികിത്സാ മാർഗങ്ങൾ എടുക്കുന്ന രോഗികളായിട്ടുള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലം തന്നെയാണിത്. കാരണം കൊറോണ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തിട്ടുള്ളതും മരണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇത്തരക്കാരിലാണ്. കൊറോണ എന്ന് പറയുന്ന അസുഖം എല്ലാ രീതിയിലും പറയാം, എല്ലാ തരക്കാരെയും ബാധിക്കാമെങ്കിൽ പോലും പലപ്പോഴും ഈ മരണം എന്നുള്ളൊരു പ്രശ്നത്തിലേക്ക് എത്തിപ്പെടുന്ന ഈ ഒരു വിഭാഗക്കാരാണ്. അപ്പോൾ സമൂഹ വ്യാപനം ഇതുവരെ ഇല്ല എന്ന് തന്നെയാണ് നമ്മുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ. പക്ഷേ ഇന്ത്യയിൽ ആകമാനം നോക്കുകയാണെങ്കിൽ സമൂഹ വ്യാപനത്തിൻ്റെ ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ നമുക്കും അടുത്ത ഒരാഴ്ച വളരെ നിർണായകമാണ്. അടുത്ത ഒരാഴ്ചയിൽ വരുന്ന ഫലങ്ങൾ അനുസരിച്ചിരിക്കും സമൂഹ വ്യാപനത്തിനെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ ഒരു തീരുമാനത്തിലെത്താൻ. പക്ഷേ അതിൻ്റെ ഒരു വക്കിലാണ് നമ്മളും. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് കാസർഗോഡ് വളരെയധികം കേസസ് ദിനം പ്രതി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേസസ്. അതിലെല്ലാം ഒരു കോണ്ടാക്റ്റിനെ നമുക്ക് ട്രേസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് വെളിയിൽ നിന്ന് വന്ന ഒരാളുകൾ, ആരെങ്കിലും അങ്ങനെയുള്ള ഒരു കോണ്ടാക്റ്റ് ട്രേസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിലും ഇവർ ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് പലയിടപ്പോഴും. അപ്പോൾ കാസർഗോഡ് ജില്ല എത്രത്തോളം ഭീതി നമ്മളിലുണ്ടാക്കുന്നുണ്ട്? കാസർഗോഡ് ജില്ല വളരെയധികം സൂക്ഷിക്കണം. കാരണം ഇപ്പോൾ തന്നെ ദിനം പ്രതിയുള്ള കേസസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ രോഗത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ആദ്യം മുതലേ തന്നെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ അറ്റാക്ക് റേറ്റ് കൂടുതലായിട്ടുള്ള ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ഒരുപാട് വൈറൽ ഇൻഫെക്ഷൻസ് നമ്മൾ കാണാറുണ്ട്. നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെറുത്തിട്ടുമുണ്ട്. നിപ്പ പോലെയൊക്കെ ഒരുപാട് വൈറൽ ഇൻഫെക്ഷൻസ്, ഡെങ്കിപ്പനി ഒക്കെ വന്ന കാലഘട്ടങ്ങളിലൊക്കെ കൂടെ നമ്മൾ കടന്നുപോയതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അറ്റാക്ക് റേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു വൈറസിന് വളരെ കൂടുതലാണ്. നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി പവറാണ് പ്രധാനമായിട്ടും ഈ വൈറസിനെ ചെറുക്കാൻ നമുക്കിപ്പോൾ നമ്മുടെ കൈ മുതലായിട്ടുള്ളതൊന്ന് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഇമ്മ്യൂണിറ്റി പവറ് അത് കൊണ്ട് മാത്രം നമുക്ക് ഈ വൈറസിനെ ചെറുത്തു നിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു വ്യാപകമായ ഒരു പ്രചരണമുണ്ട്. ഇല്ല, ഈ പൊതുവേ തന്നെ ഏത് അസുഖവും, ഏത് അതായത് പകർച്ചവ്യാധികൾ, ഏത് പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് കിട്ടാതിരിക്കണമെങ്കിൽ നമുക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ കുറവായിരിക്കും എന്ന് പറയാറുണ്ട്, പൊതുവേ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനകത്ത് ചെറിയൊരു വ്യത്യാസം, ഈ രോഗത്തിൻ്റെ വ്യാപന ശൈലി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വലിയൊരു ഘടകമില്ല. ഇതിനകത്ത് ആ ഒരു സമ്പർക്കമാണ്, ആളുകൾ തമ്മിലുള്ള ഒരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ ആണല്ലോ അതിപ്പോൾ നമ്മൾ വ്യാപകമായിട്ട് കുറേ ദിവസം കൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ ഒരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷനാണ് ഇവിടെ വരുന്നത്. ആ ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ വരുമ്പോൾ ഓരോ പ്രതലങ്ങളിൽ ഈ ആ ആൾ, അസുഖമുള്ള ആൾ തുപ്പുവോ അല്ലെങ്കിൽ ചുമയ്ക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്രവങ്ങൾ ഓരോരോ സർഫസിൽ ചെന്ന് കിടന്ന് അവിടമായിട്ട് നമുക്കൊരു കോണ്ടാക്റ്റ് വരിക, അല്ലെങ്കിൽ അസുഖമുള്ള വ്യക്തിയുമായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു കോണ്ടാക്റ്റ്, കൈപിടിക്കുക, അതായത് ഹസ്തദാനം പോലുള്ള കാര്യങ്ങളെല്ലാം ആദ്യമേ തന്നെ നിഷേധിക്കപ്പെട്ടത്. അല്ലാതെ അന്തരീക്ഷ എയർബോൺ വഴി സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഇമ്മ്യൂണിറ്റിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വലിയ റോളില്ല. ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ആളുകൾ, ഇമ്മ്യൂണിറ്റി എനിക്ക് തോന്നുന്നു പറയാൻ കാര്യം, അതായത് പ്രതിരോധ ശേഷി കുറവുള്ള ആളുകളായ നമ്മൾ ആദ്യം സൂചിപ്പിച്ച കുറേ വ്യക്തികളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതൽ വരുന്നു അല്ലെങ്കിൽ അവർക്ക് രോഗം കടുക്കുന്നു എന്ന് ഒരു ഇതുണ്ട്. അതിൽ നിന്നാണ് ഇമ്മ്യൂണിറ്റിക്ക് ഒരു പ്രാധാന്യം വന്നത്. പക്ഷേ ഇമ്മ്യൂണിറ്റി ഓഫ് കോഴ്സ് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി കുറയാതെ കൂടിയിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇമ്മ്യൂണിറ്റി കൊണ്ട് മാത്രം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ആ ഒരു സമ്പർക്ക വിലക്ക്, പൂർണ്ണമായ സമ്പർക്ക വിലക്ക് എന്നുള്ളൊരു കാര്യത്തിൽ ആദ്യം മുതലേ തന്നെ ആരോഗ്യ മേഖല ഉറച്ചു നിന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ കൊറോണയെ ബാധിച്ചുണ്ടാവുന്ന മരണത്തിൽ ഈ മറ്റസുഖമുള്ള ആളുകൾക്കുണ്ടാവുന്ന മരണ റേറ്റ് സാധാരണയിൽ കൂടുതലാണോ? ആ അസുഖങ്ങൾ ഇതിനൊരു പ്രധാന കാരണമായി മാറുന്നുണ്ടോ മരണത്തിന്? തീർച്ചയായിട്ടും ഏറ്റവും കൃത്യമായി പറയുകയാണെങ്കിൽ അത് മാത്രമാണ് മരണത്തിൻ്റെ ഒരു പ്രധാന കാരണം. അത് തന്നെയാണ്. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വരത്തില്ല എന്ന്, വരാൻ വളരെ സാധ്യത കുറവാണ് എന്നാണ് പറയുന്നത്. അതേപോലെ നവജാത ശിശുക്കൾക്ക് പ്രായം കൂടുന്തോറും സാധ്യത കൂടിക്കൊണ്ടിരിക്കും. അപ്പം ഒരു 10നും 20നും ഇടയ്ക്കാണെങ്കിൽ, 25നും ഇടയ്ക്കാണെങ്കിൽ നമുക്ക് 1% അങ്ങനെയൊക്കെയാണെങ്കിൽ, ഇതൊരു 60 കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു 18% വരെ വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രായം ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ പ്രായത്തിനകത്ത് തന്നെ വരുന്ന വിഷയം എന്ന് പറയുന്നത് ഒന്ന് ഈ അസുഖങ്ങളാണ്.
മറ്റ് ജീവിതശൈലി രോഗങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ എല്ലാ സിസ്റ്റവും കോംപ്രമൈസ്ഡ് ആയിരിക്കും. പ്രത്യേകിച്ച് കിഡ്നി അല്ലെങ്കിൽ ലങ്സ് ഇങ്ങനെയുള്ള മറ്റ് അവയവങ്ങൾക്കൊക്കെ പല കോംപ്രമൈസും കാണും. പുകവലിക്കുന്ന ആളുകളിൽ സാധ്യത കൂടുതലാണ്. അതായത് രോഗം മൂർച്ഛിക്കുന്നതുകൊണ്ടാണ് ഇവർ മരിക്കുന്നത്. കൊറോണ തന്നെ എസിംറ്റമാറ്റിക്, അതായത് രോഗലക്ഷണങ്ങൾ ഇല്ലാതെ ഒരു വിഭാഗമുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ ചെറിയ രോഗലക്ഷണങ്ങൾ വന്നങ്ങ് പോകുന്ന ഒരു വിഭാഗമുണ്ട്. നമുക്ക് തന്നെ കേരളത്തിലറിയാം, ചികിത്സിച്ച് ഭേദമായി എത്രയോ പേരുണ്ട് ഇതിനോടകം തന്നെ. അപ്പോൾ ചികിത്സിച്ച് ഭേദമായി പോകുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ അങ്ങനെ പല വിഭാഗങ്ങളാണ്. അപ്പോൾ ഇതിലെല്ലാം മരണത്തിലോട്ടടുക്കുന്ന ആളുകൾ, ഇതുവരെ ലോകത്തിലുള്ള എല്ലാ സ്ഥലത്തും മരണത്തിലോടടുത്ത ആളുകളെല്ലാം തന്നെ ഏതെങ്കിലും ലങ്സിന് ഒരു ARDS എന്നൊരു വലിയ കോംപ്ലിക്കേഷനിലേക്ക് പോകുമ്പോഴാണ് ഇവർ മരണത്തിലേക്ക് നയിക്കപ്പെടുന്നത്. ഇപ്പോൾ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റും കൂടെയാണ്. അപ്പോൾ ഈ ഗൈനക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്കുള്ള ഒരു ചോദ്യമാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾ എല്ലാവരോടും 21 ദിവസം വീട്ടിലിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടിലിരിക്കാൻ പറഞ്ഞവരിൽ ഒരുപക്ഷെ ധാരാളം ഗർഭിണികളുണ്ടാകും. സ്വാഭാവികമായും ഈ ഗർഭാവസ്ഥയിൽ സ്ത്രീകളുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥ എന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഈ ഒരു ഏകാന്തവാസം കൂടി ആകുമ്പോൾ അവരുടെ മാനസിക നിലയെ എങ്ങനെ ബാധിക്കും? അങ്ങനെ എന്തെങ്കിലും പഠനം, അങ്ങനെ എന്തെങ്കിലും ആലോചന നടത്തിയിട്ടുണ്ടോ? പഠനങ്ങളൊന്നുമില്ല. അതാണല്ലോ ഈ രോഗത്തെ പറഞ്ഞ പോലെ നോവൽ കൊറോണ വൈറസ് എന്ന് പറഞ്ഞാൽ, കൊറോണ വൈറസ് ഒരുപാടുണ്ടായിരുന്നെങ്കിലും ഈ ഒരു വൈറസും ഇതിൻ്റെ ഒരു വ്യാപന ശൈലിയും എല്ലാം വളരെ വ്യത്യസ്തമാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു 2-3 മാസമേ ആയിട്ടുള്ളൂ മൊത്തത്തിൽ അത് പൊട്ടിപ്പുറപ്പെട്ടിട്ട് തന്നെ. അപ്പോൾ കൂടുതൽ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. ഇതുവരെയുള്ള ഒരു അറിവ് വെച്ചിട്ട് സ്ത്രീകളിലും ഗർഭിണികളിലും വളരെ കുറവാണ് പൊതുവേ തന്നെ. പിന്നെ ഗർഭിണികൾ എനിക്ക് തോന്നുന്നു കൂടുതലും ചെറുപ്പക്കാരാണല്ലോ, അതുകൊണ്ടും കൂടെ ആയിരിക്കാം ഗർഭിണികളിലും വളരെ കുറവായിട്ടാണ് കാണുന്നത്. 1-2 ഒറ്റപ്പെട്ട സംഭവങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഗർഭിണികളെ സംബന്ധിച്ച് ഒരുപാട് മറ്റ് പ്രശ്നങ്ങളുണ്ട്. അതായത് അവർക്ക് ചിലപ്പം പ്രമേഹ രോഗികൾ കാണും, അവരിൽ പ്രായമുള്ള ഗർഭം ധരിച്ചവരുണ്ട്, മറ്റ് സങ്കീർണതകൾ ഒരുപാടുള്ള ഗർഭിണികളുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊരു പ്രത്യേക കരുതൽ ആവശ്യം തന്നെയാണ്. പിന്നെ മാനസിക നില എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ തന്നെ സമൂഹം ഇപ്പോൾ ഭയചകിതരാണ്. അപ്പം ഈ രോഗത്തെ ഭയക്കുന്നതിനേക്കാൾ ഉപരി ആ രോഗത്തെ ചെറുക്കുന്നതിന് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്ന അല്ലെങ്കിൽ സർക്കാർ പറഞ്ഞ മാർഗങ്ങൾ കൃത്യമായി പാലിക്കുക. കൃത്യമായി പാലിച്ചാൽ ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം അനുസരിച്ച് തീർച്ചയായിട്ടും ഈ രോഗത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും, അല്ലെങ്കിൽ വലിയൊരു വിപത്തിലേക്ക് പോവാതെ പിടിച്ചു നിർത്താൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഭയക്കേണ്ട കാര്യമില്ല. ഗർഭിണികൾക്ക് ഈ സമയത്ത് ചെയ്യാൻ കഴിയുന്നത് നല്ല പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും നല്ല നല്ല ഹോബീസ് ഉണ്ടെങ്കിൽ തയ്ക്കുക, ഗാർഡനിങ് പോലെയുള്ള നല്ല നല്ല അവർക്ക് ഇഷ്ടമുള്ള കാര്യം, കുക്കിംഗ് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് സമയം മാറ്റിവെക്കാം. പിന്നെ കൃത്യമായി ഡോക്ടർമാരുമായിട്ട് മിക്കവാറും എല്ലാ പ്രൈവറ്റ് ആശുപത്രികളിലും ടെലിമെഡിസിൻ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. സർക്കാരും ഇപ്പോൾ ഉടനെ തുടങ്ങുകയാണ്, ടെലിമെഡിസിൻ ഓപ്ഷൻസ് എല്ലാം തുടങ്ങുകയാണ് തീർച്ചയായിട്ടും. അതുപോലെ ഇതുപോലെയുള്ള ചാനൽ ഇതിലെല്ലാം തന്നെ ഡോക്ടർമായിട്ട് ഇൻട്രാക്ഷൻസ് ഉള്ള പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ദൂരീകരിച്ച് കൊണ്ടുപോകാം, അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. പിന്നെ വീട്ടിൽ നമുക്കൊരു രോഗി ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഗർഭിണിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുക, വീട്ടിൽ ആരുമായിട്ട് സംപ്രപുങ്ക പുലർത്താതിരിക്കുക, അങ്ങനെയൊന്നുമില്ല. പക്ഷേ വീട്ടിൽ ഗൾഫിൽ നിന്ന് വന്ന അതുപോലെയൊക്കെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു രോഗി ഇതുപോലെ നമ്മൾ സസ്പെക്ട് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ അങ്ങനെ ക്വാറന്റൈനിലുള്ള ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ കഴിവതും ഗർഭിണി ആ വീട്ടിൽ നിന്ന് അങ്ങ് മാറി നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ നമ്മൾ ഈ ബ്രേക്ക് ദ ചെയിനിൻ്റെ ഭാഗമായി നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് കൈ കഴുകുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, നമ്മൾ ഒപ്പം നമ്മൾ മാസ്ക് ധരിക്കുക എന്നൊക്കെയുള്ളതാണ്. ഇപ്പോൾ മാസ്ക് ധരിക്കുന്നത് രോഗികളായിട്ടുള്ള ആൾക്കാർ മാത്രമേ മാസ്ക് ധരിക്കേണ്ടതുള്ളൂ എന്ന് പ്രത്യേകം ഇപ്പോൾ പറയുന്നുണ്ട്. കാരണം മാസ്ക് ആൾക്കാർ വാങ്ങിക്കൂട്ടുന്നതോടുകൂടി മാസ്കിന് വലിയ ക്ഷാമം വരുന്നുണ്ട്. പക്ഷേ സാനിറ്റൈസർ നമ്മൾ സാധാരണ വീടുകളിൽ അത്ര കോമൺ അല്ല. സാനിറ്റൈസർ പൊതുസ്ഥലങ്ങളിലാണ് സാനിറ്റൈസർ ഉപയോഗിക്കുന്നത്. പക്ഷേ വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൈ കഴുകുക എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴൊരു ചോദ്യം ചിലരെങ്കിലും ഉയർത്തുന്നുണ്ട്, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ ഇടയ്ക്കിടയിൽ കൈ കഴുകേണ്ടതുണ്ടോ? കാരണം അവർ പുറത്ത് പോകുന്നില്ല, കൈ കഴുകേണ്ടതുണ്ടോ? വീട്ടിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പുറത്തുനിന്ന് വരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നില്ലേ? തീർച്ചയായിട്ടും ശരിയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ ആളുകൾ വരുന്നതുമില്ല, വീട്ടിൽ നിന്ന് ഒരാൾ പോലും പുറത്ത് പോകാത്ത വീടുകളും ഉണ്ടല്ലോ. തീർച്ചയായിട്ടും നല്ലതാണ്, നല്ല വളരെ നല്ല കാര്യമാണ് അത്. അപ്പം പക്ഷേ എങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പല കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പല പച്ചക്കറികളായാലും പലവ്യഞ്ജനങ്ങളായാലും അങ്ങനത്തെ സാധനങ്ങളെല്ലാം തന്നെ കവറിലും ഒക്കെ പൊതിഞ്ഞ് വരുന്ന സാധനങ്ങളാണ്. ഇവയെല്ലാം തന്നെ നമ്മൾ വീട്ടിലുള്ളവർ സ്ത്രീകളായിരിക്കും പലപ്പോഴും ഉപയോഗിക്കുന്നത് കൂടുതലും. അപ്പോൾ ഇവയെല്ലാം പലരും കൈകാര്യം ചെയ്ത് വരുന്നതാണ്. ഇവരിൽ ആർക്കൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇവർക്ക് ആർക്കൊക്കെ ആരിലൂടെയൊക്കെയാണ് ഇത് കൈമാറി വരുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയില്ല. അപ്പോൾ സമൂഹ വ്യാപനം സംഭവിക്കാം, എന്ന് വേണമെങ്കിലും സംഭവിക്കാം എന്ന് നമ്മൾ ഭയക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വീട്ടിലിരിക്കുന്നവരും സൂക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ സർക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ ഈ രോഗം വന്നപ്പോൾ അതിൻ്റെ പ്രതിരോധ നടപടികളെടുത്തു. നമ്മൾ മറ്റ് രാജ്യങ്ങൾ എന്ത് ചെയ്തു എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതനുസരിച്ചുള്ള നടപടികളും നമ്മൾ സ്വീകരിച്ചു. പക്ഷേ അപ്പോഴും IMA ഭാഗത്തു നിന്ന് ചില വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ബ്യൂറേസ് ആദ്യം അടയ്ക്കാതിരുന്നവളും ബ്യൂറേസ് അടയ്ക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് പറഞ്ഞു.
അതുപോലെ ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ കുറച്ചുകൂടെ ജാഗ്രത കാണിക്കേണ്ടതിരുന്നു എന്നുള്ളൊരു വിമർശനം ഐ എം എയുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ സർക്കാരിന് എന്തൊക്കെയാണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്? ഐ എം എയുടെ ഭാഗത്തു നിന്നുള്ളൊരു അഭിപ്രായം എന്താണ്? നമ്മൾ ഈ സമൂഹ വ്യാപനം വരരുത്. അത് വന്നു കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള ഒരു ശക്തി ആരോഗ്യ മേഖലയ്ക്ക് പൊതുവേ കാണത്തില്ല. കാരണം ഒരുപാട് ഇപ്പോൾ അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങൾ പോലും വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, വെന്റിലേറ്റർ കിട്ടുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ അത്തരം വലിയൊരു ഒരു ഒരു ഭയാനകമായ ഒരു സാഹചര്യത്തിലേക്ക് ഒരിക്കലും നമ്മൾ പോവരുത് എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു വ്യാപന രീതിയെക്കുറിച്ചൊരു വല്ലാത്തൊരു ഒരു ഭീതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഐ എം എ ആദ്യം മുതലേ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ആളുകൾ കൂട്ടം കൂടുന്ന എല്ലാത്തരം പ്രവർത്തനങ്ങളും ആദ്യം നമ്മൾ വളരെ നേരത്തെയാണ് കേരളത്തിൽ, ശരിക്കും പറഞ്ഞാൽ കേരളം കുറച്ച് നേരത്തെ ഒരുപാടങ്ങ് താമസ വൈകിയില്ല ലോക്ക്ഡൗൺ പോലുള്ള കാര്യങ്ങളിലേക്ക് പോകാനൊന്നും. എങ്കിലും വേണമെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ ഒരാഴ്ചയും കൂടെ മുമ്പാണെങ്കിൽ ചിലപ്പോൾ ഇതിലും ഈ സമൂഹ വ്യാപനവും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സ്പ്രെഡ് കുറച്ചുകൂടെ നമുക്ക് കുറയ്ക്കാമായിരുന്നു. അതേപോലെ പിന്നെ വളരെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന തീരുമാനങ്ങളല്ല ബാറായാലും മറ്റു കാര്യങ്ങളും നിർത്തലാക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റ് ഒരുപാട് മറ്റ് പല പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ കാണാറുണ്ട്, കാരണം ഇതിനൊക്കെ കൃത്യമായ അടിമകളായ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് ഐ എം എ ആദ്യം മുതലേ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. കാരണം ബാറുകൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ആളുകൾക്ക് തന്നെ ഒരു നിയന്ത്രണമില്ല, അവരുടെ കൺട്രോൾ തന്നെ പോവും ഇതിന് മദ്യം ഇങ്ങനെയൊക്കെയുള്ളത് ഉപയോഗിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അവരെന്തൊക്കെ ചെയ്യുന്നത്, അവരാരെയൊക്കെ സ്പർശിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ബോധ്യമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് ആദ്യമേ തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെല്ലാം പൂട്ടണം എന്നൊരാവശ്യം ഐ എം എയുടെ ഭാഗത്തു നിന്ന് വളരെ ആദ്യം തന്നെ ഉണ്ടായിരുന്നതാണ്. ഐ എം എ ആവശ്യപ്പെട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതെല്ലാം സർക്കാർ ചെവിക്കൊണ്ടിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ചെറിയ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെങ്കിലും പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ അതുപോലെ വന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു, ഈ ബാറുകൾ പൂട്ടുമ്പോൾ ഉണ്ടാകാവുന്ന ചില സാമൂഹ്യമായ ചില വിപത്തുകൾ അത് നമ്മൾ മുന്നിൽ കണ്ടു. ഒരു മൂന്നാലഞ്ച് പേരെങ്കിലും ഇതിനോടകം ആത്മഹത്യ ചെയ്തു, ഇത് താങ്ങാൻ കഴിയാതെ, അതായത് മദ്യം കിട്ടാത്തത് കൊണ്ട് അവർക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ സർക്കാർ ചില ഡി അഡിക്ഷൻ സെൻ്ററുകളൊക്കെ തുറക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു വലിയ ലാർജ് സ്കെയിലിൽ ഒരു 80 എക്സൈസിൻ്റെ തന്നെ ഒരു കണക്കനുസരിച്ച് ഏകദേശം 80,000-ൽ അധികം ആളുകൾ കേരളത്തിൽ കടുത്ത മദ്യപാനികളാണ് എന്നാണ് എക്സൈസിൻ്റെ തന്നെ കണക്ക് നമുക്ക് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും ആളുകളെ ലഹരിവിമുക്ത കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്രത്തോളം എളുപ്പമാണ്? അതല്ല, അത് തീർച്ചയായിട്ടും അല്ല. പക്ഷേ ഈ മദ്യപാനികൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരേ റേഞ്ചിലായിരിക്കത്തില്ല. മദ്യത്തിന് അടിമകളായ ആളുകളുണ്ട്, അതും ഈ പറഞ്ഞ പോലെ കാഷ്വൽ ഡ്രിങ്കിങ് ആയാലും അല്ലാത്ത ഡ്രിങ്കിങ് ആയാലും കൂടുതലായിട്ടുള്ള ആളുകളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഈ അതിൽ തന്നെ മാനസിക നില തകരാറിലായ മദ്യപാന ശീലമുള്ളവരുമുണ്ട്. അവരായിരിക്കും പലപ്പോഴും ഈ സൂയിസൈഡൽ ടെൻഡൻസീസിലോട്ട് പോകുന്നതും ചെയ്യുന്നതുമൊക്കെ. അല്ലാതുള്ള ആളുകൾ കുറച്ച് ദിവസം ഒന്ന് മദ്യത്തിൽ നിന്ന് മാറി നിന്ന് അതിൽ കൂടെ അവർക്ക് മദ്യാസക്തി കുറയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. തീർച്ചയായിട്ടും ആ കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും വലിയൊരു ഒരു വലിയൊരു നേട്ടം തന്നെ ആയിരിക്കും ഒരു മദ്യപാന ആസക്തിയുള്ള ഒരാളിന് അതിൽ നിന്ന് ഈ ലോക്ക്ഡൗണിലൂടെ മാറാൻ കഴിഞ്ഞാൽ. പിന്നെ ഒരു വിഭാഗമുണ്ട് തീർച്ചയായിട്ടും മദ്യത്തിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ആൽക്കഹോളിസം ഭയങ്കരമായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് ചികിത്സ ആവശ്യമാണ്. പക്ഷേ ഇങ്ങനെ ഒന്ന് രണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഏതായാലും ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു വൈഡ് സ്പ്രെഡ് ഒരു ഡി അഡിക്ഷൻ സെൻ്റർ ഒന്നും തുടങ്ങേണ്ട ആവശ്യമൊന്നും സർക്കാരിന് വരുമെന്ന് തോന്നുന്നില്ല. അതിനേക്കാൾ കൂടുതൽ ആളുകൾ പട്ടിണി ആണ് വലിയൊരു പ്രശ്നം. അതിന് ഒരുപാട് കരുതലുകൾ നമ്മുടെ സംസ്ഥാനത്ത് എടുത്തിട്ടുണ്ട് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ. അതൊരു വലിയ വിഷയമാണ്, കാരണം ഒരു അവരുടെ കയ്യിലുള്ള റിസോഴ്സസ് എല്ലാം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആ ഒരു വിഷയം കുറച്ചുകൂടെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മദ്യം ഒരു ആവശ്യമായൊരു കാര്യമൊന്നുമല്ല, തീർച്ചയായിട്ടും മനുഷ്യനെ ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ട് ഇതൊരു അത് അതിനൊരു ഒരു മാതൃകയാവുന്ന ഈ ഒരു അവസരം ആവുന്നെങ്കിൽ ആവട്ടെ എന്നാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. ഐ എം എ എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പം നമ്മൾ കാണുന്ന മറ്റൊരു കാഴ്ച എന്ന് വെച്ചാൽ, ഈ ക്വാറന്റൈനിൽ ഇരിക്കുന്ന ആളുകൾ തന്നെ ഒളിച്ചോടി പോവുക, ഓടിപ്പോവുക, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോവുക എന്ന് പറയുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ അതൊരു ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം എന്നാണ് ചില ആളുകളെങ്കിലും ചില ഡോക്ടർമാരെങ്കിലും അത് വിശേഷിപ്പിക്കപ്പെടുന്നത്. കാരണം ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം എന്നുള്ള തരത്തിൽ ഇത്തരത്തിൽ മാനസികമായ പ്രശ്നമുള്ള നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, പ്രത്യേകിച്ചും ഈ ലോക്ക്ഡൌൺ കൂടി വന്നതോടുകൂടി. ഇത്തരം കാര്യങ്ങളിൽ ഐ എം എയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? തീർച്ചയായിട്ടും നമ്മുടെ ടെലിമെഡിസിൻ ഓപ്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പം ഫോൺ വഴി ആളുകൾക്ക് ബന്ധപ്പെടാൻ ഡൗട്ട്സ് ക്ലിയർ, അതിനകത്ത് കൗൺസിലിംഗ് ഒരു പ്രധാന ഘടകമാണ്. അപ്പം നമ്മൾ നമ്മുടെ സൈക്കാട്രിസ്റ്റുകളെ ഉപയോഗിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അപ്പോൾ തന്നെ വിളിക്കാം. അതുപോലെ അവർക്ക് ആ ഒരു ഭയചകിതരാകുമോ എന്തെങ്കിലും പ്രശ്നം തോന്നുന്ന സമയത്തും ഉടനെ തന്നെ വീഡിയോ കോൺഫറൻസിംഗ് ആണ്. തിങ്കളാഴ്ച തൊട്ട് തിരുവനന്തപുരം ഐ എം എ തുടങ്ങുകയാണ് കേരള പോലീസുമായിട്ടൊക്കെ ചേർന്നിട്ട്. അപ്പം അത് അതിനകത്ത് ആ വീഡിയോ കോൺഫറൻസ് വീഡിയോ കോളുമാണ്. അപ്പോൾ അവരുടെ ആ ഒരു മുഖത്തിൻ്റെ ലക്ഷണവും കാര്യങ്ങളും എല്ലാം തന്നെ ആ
വീഡിയോ കോൺഫറൻസിൽ സംസാരിക്കുന്ന ഡോക്ടർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ കൂടെ സൈക്യാട്രിസ്റ്റിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവരെ ഒരു ഹോസ്പിറ്റലൈസ് ചെയ്ത് അവർക്കൊരു ട്രീറ്റ്മെൻറ്റ് വല്ലതും കൊടുക്കേണ്ടതാണെങ്കിൽ ഇമീഡിയറ്റ്ലി നമുക്ക് അതിനുള്ളൊരു ഓപ്ഷനും അതിനകത്തുണ്ട്. ഇ പാസ് എന്നൊരു സംവിധാനമൊക്കെ അതിലുണ്ട്. അതിലൂടെ നമുക്കവരെ ഉടനെ തന്നെ അടുത്തൊരു മെൻ്റൽ ഹെൽത്ത് സെൻ്ററിലോട്ട് മാറ്റി വേണ്ട ഒരു പ്രാഥമിക ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും മാറും. പിന്നെ നമ്മൾ വളരെയധികം സോഷ്യലൈസ് ചെയ്തുകൊണ്ടിരുന്ന, സോഷ്യലൈസേഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ സമൂഹം. അതിൽ നിന്ന് പെട്ടെന്നൊരു ദിവസമാണ് നമുക്ക് ആ ഒരു റെസ്ട്രിക്ഷൻ വന്നത്. അതായത് അതിൻ്റെതായ ഒരു താളം തെറ്റൽ എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു സമൂഹം അക്സെപ്റ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദിവസം കഴിയുന്നതോറും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കുടുംബങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് സമൂഹം. ആ കുടുംബ പശ്ചാത്തലവും എല്ലാം കൂടുതൽ കൂടുതൽ കേരളീയർ ഇഷ്ടപ്പെട്ട് ഇതൊരു നല്ല നല്ലൊരു ഒരു കാഴ്ചപ്പാടോടുകൂടി തിരിച്ചു വരട്ടെ എന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മാഡം പറഞ്ഞതുപോലെ തന്നെ ഈ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അത് എന്താണെന്ന് കാണാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു കൂട്ടം ജനങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. പോലീസുകാർക്ക് വലിയ തലവേദനയായിരുന്നു ഇവരെങ്ങനെ നിയന്ത്രിക്കുന്നുള്ളത്. കുറേശ്ശെ അത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും എന്തെങ്കിലും കള്ളം പറഞ്ഞൊന്ന് പുറത്തിറങ്ങിയാൽ കൊള്ളാം എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരാണ് ഈ മലയാളികൾ. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ മലയാളികൾ ചിന്തിക്കുന്നതിൻ്റെ കാരണം? തീർച്ചയായിട്ടും അതൊരു അനുസരണക്കേടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ ഉപരി അദ്ദേഹം പറഞ്ഞതുപോലെ ഒന്ന് പുറത്തോട്ടിറങ്ങാനുള്ള ആ ഒരു ഇത്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ വളരെയധികം ഇപ്പോൾ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ് പട്ടണം തന്നെ നോക്കിയാൽ പിന്നെ ഒരു 10-15 വർഷം മുമ്പത്തെ സ്ഥിതിയല്ലേ. ഇപ്പോൾ അമുക്കിന് മുക്കിന് മുക്കിന് പുതിയ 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 റെസ്റ്റോറൻറ്റ്സ് മാറി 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 ടേസ്റ്റ് വരുന്ന റെസ്റ്റോറൻറ്റ്സ്, ഒരുപാട് കടകൾ, ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് ഉല്ലാസ കേന്ദ്രങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഡെയിലി എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന സമൂഹമാണ് നമ്മുടെ. ആഹാരം കഴിക്കാൻ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പകുതിയിലേറെ കുടുംബങ്ങളും എല്ലാ ഒരു ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും പുറത്തുപോയി കഴിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ സിനിമാശാലകൾ എല്ലാം തന്നെ. അപ്പോൾ ഇതെല്ലാം പെട്ടെന്നൊരു ദിവസം ഇല്ലാതാകുമ്പോൾ വല്ലാത്തൊരു മുറിമുട്ടൽ തോന്നാം. അതെല്ലാം എൻജോയ് ചെയ്തിരുന്നിട്ട് വീട്ടിൽ പെട്ടെന്ന് ഇരിക്കുമ്പോൾ, അത് മാത്രമല്ല ഈ വൈറസ് എന്ന് പറയുന്ന വൈറസ് എന്ന് പറയുന്നത് അല്ലാതെ അതിനെ കാണുന്നില്ല നമ്മളാരും. ഇപ്പോൾ ഒരു വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഒരു തീപിടുത്തോ എന്തെങ്കിലും ആണെങ്കിൽ നമ്മളതിനെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും, അയ്യോ ഇറങ്ങരുത് എന്നൊരു ഭീതി വരും. ഇത് കാണുന്നില്ല, അപ്പോൾ കുഴപ്പമില്ലായിരിക്കും, ഈ പറയുന്നതിൻ്റെ അത്രയും പ്രശ്നമൊന്നും കാണത്തില്ല, ഇത് കുറച്ച് കൂട്ടി പറയുന്നതാണോ എന്നൊക്കെ ഒരു ഒരു തെറ്റിദ്ധാരണയും പൊതുജനത്തിൻ്റെ ഇടയിൽ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ വന്ന ഈ ഒരു മരണവും അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഈ കാസർഗോഡ് വന്ന ഇത്രയും കേസിൻ്റെതും കുറച്ചുകൂടെ ആളുകളിൽ ആ ഒരു അസുഖത്തിനെക്കുറിച്ചൊരു ആഴത്തിലൊരു അറിവ് കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഇന്നലത്തേക്കാൾ ഇന്ന് വളരെ കുറവാണ്, നിരത്തുകളിൽ ഇറങ്ങുന്ന ആളുകൾ വളരെ കുറവാണ്. പോലീസ് വൃത്തങ്ങളിൽ നിന്നും ഞങ്ങൾ നിരന്തരമായിട്ട് IMA അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നലെ വന്ന ആ ഒരു 39 എന്ന് കേട്ട ആ ഒരു വലിയ സംഖ്യ കേട്ടപ്പോൾ തന്നെ ജനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് വ്യത്യസ്തമാണ്. അതുപോലെ സംശയത്തോടുകൂടി ആളുകൾ വിളിക്കുന്നതും കൂടിയിട്ടുണ്ട്, ഭയത്തോടുകൂടിയൊക്കെ വിളിക്കുന്ന കാര്യങ്ങളും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ചില റിപ്പോർട്ടുകൾ, ചില വാർത്തകൾ പരക്കുന്നത് ഈ ഏപ്രിൽ മാസം 2-3 തീയതികൾ വളരെ ക്രൂഷ്യലാണ്. ഒരുപക്ഷെ ഒരു ഒരു ഒരാളുടെ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം അയാളുടെ യാത്രയും ഒക്കെ അതിന് തൊട്ടുമുമ്പ് നടത്തിയ യാത്രയുടെ ഭാഗമായി ഇത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഔട്ട് ബ്രേക്ക് ആയി വരാൻ പറ്റുന്ന ഒരു സമയം ഈ 29 തീയതി മുതൽ ഏപ്രിൽ 2-3 തീയതികൾ വരെയാണ് എന്നുള്ള തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ശരിയാണോ അത്തരം പ്രചരണങ്ങൾ? അത്തരം പ്രചരണങ്ങൾ ഈ കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അസുഖത്തിന് ഒരു ഇൻക്യുബേഷൻ പീരീഡ് എല്ലാ അസുഖത്തിനും ഉള്ള പോലെ തന്നെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. 2 to 14 ദിവസമാണ് പറയുന്നത്. അതായത് ഒരു വ്യക്തിയുമായിട്ട് സമ്പർക്കമുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിലും വരാം, അല്ലെങ്കിൽ 14 ദിവസത്തിനുള്ള എപ്പോൾ വേണമെങ്കിലും വരാം. അത്രയേ ഉള്ളൂ. അല്ല, ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ഒരാൾക്ക് ഡിറ്റക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ 3-4 ദിവസം ഭയങ്കരമായി സൂക്ഷിക്കണം, അങ്ങനെയല്ല. പൊതുവേ ഈ ഒരു 2-3 ആഴ്ചക്കാലം നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് സർക്കാരുകളെല്ലാം ചേർന്ന് ഈ 3 ആഴ്ചക്കാലത്തേക്ക് ഒരു കംപ്ലീറ്റ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കാൻ ഇടയായതും. അതേപോലെ പിന്നെ 28 ദിവസം വരെയാണ് മാക്സിമം പറയുന്നത്. അതിൽ 14 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസം. അതുകൊണ്ട് ഈ ഒരു 3-4 ദിവസം അങ്ങനെ ഒരു ഭീതി ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ്. ഇപ്പോൾ അവരെ അവലംബിക്കുന്ന എല്ലാവിധ വിലക്കുകളും അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, ശ്രദ്ധിക്കുക, വീട്ടിലിരിക്കുക. അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റേ അധികം സമ്പർക്കമില്ലാതെ വീട്ടിലിരിക്കുക, ശ്രദ്ധിക്കുക. വീട്ടിലുള്ള മുതിർന്നവർക്കും അതുപോലെ ഗർഭിണികളായവർക്കും ഒക്കെ കൂടുതൽ കരുതൽ കൊടുക്കുക. അതാണ് ഇപ്പോൾ സമൂഹം ചെയ്യേണ്ടത്. എത്രത്തോളം ഭീതിയോടുകൂടി വരുന്ന ദിവസങ്ങളെ നമ്മൾ കാണണം? ഭീതിയുടെ കാര്യമില്ല, ഭീതിയുടെ കാര്യം വേണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ അസുഖത്തിനെ കുറിച്ചൊരു അറിവുണ്ടായിരുന്നാൽ മാത്രം മതി. അസുഖത്തിൻ്റെ ആ ഒരു വ്യാപന ശൈലിയെക്കുറിച്ച് തീർച്ചയായിട്ടും ഒരു അറിവുണ്ടായിരിക്കണം. കാരണം ഈ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റി സ്പ്രെഡ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷങ്ങളായിരിക്കാം. ഇപ്പോൾ അമേരിക്കയിലൊക്കെ സംഭവിച്ചപ്പോൾ ലക്ഷങ്ങൾ ആയിരിക്കാം ചിലപ്പോൾ അതിൽ പെട്ടുപോകാൻ സാധ്യതയുള്ളത്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആരോഗ്യമേഖല വളരെയധികം സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്, ആദ്യം മുതലേ തന്നെ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും കോവിഡ് ആശുപത്രികളെന്ന് പറഞ്ഞാൽ പല ആശുപത്രികളും അതിനുവേണ്ടി ഏറ്റെടുത്ത് അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്.
മാക്സിമം വെന്റിലേറ്റർ മാസ്ക് എല്ലാം പ്രൊക്യൂർ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ഒരുപാട് അപര്യാപ്തത പലയിടത്തും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വലിയൊരു മാസിനെയൊക്കെ ട്രീറ്റ് ചെയ്യുക, അവർക്ക് വേണ്ട എല്ലാവിധ കെയറും കൊടുക്കുക എന്ന് പറയുന്നത് പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ആ ഒരു അതുമാത്രമാണ് ഞങ്ങളെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. ഭയചകിതരാകേണ്ട കാര്യമില്ല സമൂഹം ഒരിക്കലും. പക്ഷേ ആ ഒരു കെയർ കണ്ടിന്യൂ ചെയ്ത് പോവുക. ഇപ്പോൾ ഒരുപാട് വലിയൊരു എന്താ പറയുക, ഇപ്പം ഇറ്റലിയിലോ അമേരിക്കയിലോ ജർമ്മനിയിലോ ഒന്നും ഉള്ളതുപോലെ ദൈനംദിന കേസുകൾ നമുക്ക് വരുന്നില്ല ഭാഗ്യം കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആ കരുതലിൻ്റെ ഒരു ഗുണം തന്നെയാണ് എല്ലാ അർത്ഥത്തിലുള്ള എല്ലാ മേഖലയിലും ഉള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ആരോഗ്യ പ്രവർത്തകർ മാത്രമല്ല, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കരുതൽ മുമ്പോട്ട് കൊണ്ടുപോയാൽ മാത്രം മതിയാവും. ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു മൂന്നാഴ്ച വളരെ കൃത്യമായിട്ട് പാലിക്കുക. അതേപോലെ തന്നെ അത് നല്ലൊരു എന്താ മറ്റൊരു രീതിയിൽ അതിനെ നല്ല നല്ല വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. ഒരുപാട് ടെൻഷനും നല്ലതല്ല. നമ്മളെപ്പോഴും പറയാറുള്ളത് സ്ട്രെസ്സും ടെൻഷനും അസുഖവും കൂട്ടുമെന്ന് പറയാറുണ്ട്. അതുപോലെ വ്യായാമവും കുറവാണ് ആളുകൾക്ക്. അപ്പോൾ മറ്റു പല അസുഖങ്ങളും ഇത് കഴിയുമ്പോൾ വരാൻ ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അതും വേണ്ട, നമ്മൾ അത്യാവശ്യം വീട്ടിൽ വ്യായാമങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഒരു 2 to 3 weeks എൻജോയ് ചെയ്യുക, നല്ല രീതിയിൽ ആസ്വദിക്കുക എന്നുള്ളതാണ് എൻ്റെ. തീർച്ചയായിട്ടും ഡോക്ടർ അനുപമ പറഞ്ഞതുപോലെ കടുത്ത ഭീതി നമുക്ക് ആവശ്യമില്ല, പക്ഷേ കടുത്ത ജാഗ്രത വേണം, കടുത്ത ശ്രദ്ധ വേണം. ഇതാണ് അമൃത ടി വിയിലെ പ്രേക്ഷകരോട് പറയാനുള്ളത്. അടുത്തു വരുന്ന 2-3 ആഴ്ചക്കാലം സ്വാഭാവികമായും നമ്മൾ കൂടുതൽ കരുതൽ നേടേണ്ട, കൂടുതൽ കരുതലോടുകൂടി ഇരിക്കേണ്ട സമയമാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുക കഴിയുന്നിടത്തോളം, ജാഗ്രതയോടുകൂടിയിരിക്കുക, വീട്ടിൽ സുരക്ഷിതമായിരുന്നിട്ട് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. ഈ രോഗം വ്യാപിക്കാതിരിക്കാനുള്ള മുൻകരുതൽ അത് മാത്രമാണ്, കാരണം ഇതിന് മരുന്നുകളില്ല. അല്ല ഡോക്ടർ, മരുന്നുകളില്ല, പഠനങ്ങൾ നടക്കുന്നു, മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടും. അതെ, അതുകൊണ്ട് കരുതലോടുകൂടിയിരിക്കുക എന്ന് മാത്രം പറയുന്നു. വളരെ സന്തോഷം, വളരെ നന്ദി ഡോക്ടർ, നമസ്കാരം.